ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് മലയാളം ബാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ തുടങ്ങാം. ശ്രീ രാധാകൃഷ്ണന്റെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് തുടങ്ങാം. ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ ഗോപിജന വല്ലഭ ജയ ഗിരിവരധാരി ജയ യശോദനന്ദന വ്രജ ജനരഞ്ജന യശോദാനന്ദന വ്രജ ജനരഞ്ജന യമുന തീര വനചാരി ജയ രാധ മാധവ ജയ കുഞ്ച ബിഹാരി ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധാ മാധവ് ജയ രാധേ ജയ രാധേ ജയ രാധേ ജയ ശ്രീ രാധേ ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ പ്രഭുപാദ് ജയ ശീല പ്രഭുപാദ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ഗുരുദേവ് ജയ ശ്രീ ഗുരുദേവ് നിതായ് ഗൗര ഹരി ബോൽ ഹരി ബോൽ നിതായ് ഗൗര ഹരി ബോൽ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ പ്രഭുപാദ് കി ജയ്, ശ്രീ ഗുരുദേവ് കി ജയ്. നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. നമ്മളിവിടെ ഇന്നലെ 10ാമത്തെ ശ്ലോകം വരെ പഠിച്ചു. അപ്പൊ ദേവാസുര സമ്പദ് വിഭാഗ യോഗത്തില് എന്താ പറയുന്നത്? ദേവന്മാരുടെ ഗുണങ്ങൾ പറഞ്ഞു, 26 ഗുണങ്ങൾ പറഞ്ഞു. പിന്നെ അസുരന്മാരുടെ എന്തൊക്കെയാണ്, അവര് എങ്ങനെയുള്ളവരാണ്, അത് എന്താണ് അവരങ്ങനെ ആവണത് നമുക്കറിയാം. ത്രിഗുണങ്ങളുടെ സ്വാധീനത്താലാണ് അവരങ്ങനെ ആവണതെല്ലാം നമുക്കറിയാം. പിന്നെ എന്തൊക്കെയാ അവർക്കുള്ളത്? ഭയങ്കര ദമ്പ, അഹങ്കാരം, ദുരഭിമാനം, ഇതൊക്കെ ഉള്ളത് കൊണ്ട് അവർക്ക് ആരുമായിട്ട് ചേർന്ന് പോവാൻ സാധിക്കില്ല. അത് ശരിയായിട്ട് കൃഷ്ണാബോധത്തിലുള്ള ഒരാൾക്ക് ആരോടും ഒരു വൈരാഗ്യം ഉണ്ടാവാൻ പാടില്ല. എല്ലാവരോടും സ്നേഹം, ഭഗവാൻ അതാ നമ്മളെ പഠിപ്പിച്ചെന്നുള്ളത്, എല്ലാവരോടും സ്നേഹം വേണം എന്നുള്ളത്. അങ്ങനെയുള്ള ആളുകളായിരിക്കും കൃഷ്ണാബോധത്തിലുള്ള ശരിയായിട്ട് ഭഗവാനെ മനസ്സിലാക്കിയിട്ടുള്ളവര്. ദേഷ്യപ്പെടാൻ നമുക്ക് ദേഷ്യപ്പെടണമെന്നില്ല, പക്ഷെ ആ ദേഷ്യപ്പെടല് ഭഗവാന്റെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം. അപ്പോ ഇവിടെ നമ്മള് ഇനി എന്താ പറയാ 10ാമത്തെ ശ്ലോകം വരെ. അപ്പൊ ആദ്യത്തെ കുറച്ച് കാര്യങ്ങൾ ഭഗവാൻ ശരിയായിട്ടുള്ള ദൈവീയ ഗുണമുള്ള സ്വഭാവങ്ങൾ പറഞ്ഞിട്ട് അർജുനനോട് പറയണ്ട, അർജുന നീ വിഷമിക്കണ്ട, നീ ദൈവഗുണമുള്ളവനാണ്. നിന്നെ കുറിച്ചോർത്തല്ല ഞാൻ പറയുന്നത്, അല്ലാത്ത ആളുകളെ കുറിച്ചാണ് പറയേണ്ടത്. പിന്നെ ഭഗവാൻ പറയുന്നുണ്ട് പ്രവൃത്തി നിവൃത്തിന്ന്. പ്രവൃത്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടി ചെയ്യുന്ന കർമ്മങ്ങള്, അതായത് ചെയ്യേണ്ട കർമ്മങ്ങള്. നിവൃത്തി എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടാത്ത കർമ്മങ്ങള്. അപ്പൊ ചെയ്യേണ്ടാത്ത കർമ്മങ്ങള്, വിധിപ്രകാരമല്ലാത്ത കർമ്മങ്ങളാണ് ഈ ചെയ്യേണ്ടാത്ത കർമ്മങ്ങൾ. അതായത് ശാസ്ത്ര അനുസരണമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ് നമ്മൾ പ്രവൃത്തി എന്ന് പറയാൻ പറ്റുക. അങ്ങനെ
പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ നമ്മൾക്ക് കാണിച്ചു തരുന്നു. അതായത് നമ്മള് ഇന്ദ്രിയ സംയമനം പാലിച്ച് യമനിയമങ്ങൾ പാലിക്കണം. അപ്പൊ യമനിയമങ്ങൾ നമുക്ക് 4 ഇവിടെ പറഞ്ഞു തരുന്നുള്ളൂ. എന്തൊക്കെയാ പറഞ്ഞത്? മാംസാഹാരം, മത്സ്യം, മുട്ട, മാംസം ഇതൊന്നും കഴിക്കാൻ പാടില്ല. അതുപോലെ ചൂതാട്ടം, ഈ ചൂതാട്ടത്തിൽ തന്നെ വരും എന്താ പറയാ ലോട്ടറി എടുക്കുക എന്നൊക്കെ പറയുന്നത് ഒരു തരത്തിലുള്ള മണി ഇത് തന്നെയാണല്ലോ. അപ്പൊ അങ്ങനെ പാടില്ല. പിന്നെന്താ? അവിഹിത ബന്ധങ്ങള്, പുരുഷനായാലും സ്ത്രീ ആയാലും ഭഗവാനെ അല്ലാണ്ട് വേറൊരാൾ, അതായത് ആരെയാണോ കല്യാണം കഴിച്ചത് അവരെ അല്ലാണ്ട് വേറൊരു സ്ത്രീയെ നോക്കണതോ അല്ലെങ്കിൽ പുരുഷനെ നോക്കണതോ തെറ്റാണ്. എന്ന് പറഞ്ഞാൽ വേറൊരു അർത്ഥത്തിൽ തന്നെ നോക്കണത്. പിന്നെ മദ്യം, ലഹരി പദാർത്ഥങ്ങള് ഇതെല്ലാം വർജിക്കേണ്ടതാണ്. അപ്പൊ ഇങ്ങനത്തെ 4 കാര്യങ്ങൾ പ്രത്യേകമായിട്ട് എടുത്തു പറയുന്നുണ്ട്. നമ്മൾ അതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നുണ്ട് അല്ലെ. അപ്പം ഇനി ഇവിടുന്ന് 16, 11, 11, 12 ശ്ലോകം തൊട്ട് എന്താ പറയണേന്ന് നമുക്ക് നോക്കാം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതമേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഹഗണലളിതാൻ ശ്രീ വിശാഖാനിതാൻ ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാണി സുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. എല്ലാ വൈഷ്ണവരുടെയും പാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് ശിക്ഷാഗുരുക്കന്മാരുടെയും ദീക്ഷാഗുരുവിന്റെയും പാദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. അതായത് 16, 11, 12 ശ്ലോകങ്ങളാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ചിന്താമപരിമേയാം ച പ്രളയാന്ത ഉപാശ്രിതഃ കാമോപഭോഗപരമാ ഏതാവതിരി നിശ്ചിതാഃ ആശാപാശശതേർബദ്ധ കാമക്രോധപരായണാഃ ഈഹന്തേ കാമഭോഗാർത്ഥ അന്യായേനാർത്ഥസഞ്ചയാൻ. എന്താ പറയണത് ഇവിടെ? ഇന്ദ്രിയ സന്ദർപ്പണമാണ് മാനുഷിക സംസ്കാരത്തിന്റെ പ്രധാന ആവശ്യം എന്ന് അവർ കരുതുന്നു. അക്കാരണത്താൽ ജീവിതാവസാനം വരെയും അളവറ്റ വ്യാകുലതയോടെ കഴിഞ്ഞുകൂടേണ്ടതായും വരുന്നു. അനേകായിരം ആഗ്രഹങ്ങളുടെ വലക്കെട്ടിൽ അകപ്പെട്ട കാമക്രോധങ്ങൾക്ക് അതീതരായി സുഖഭോഗങ്ങൾക്കായി അന്യായമായിട്ടെങ്കിലും അവർ ധനം സമ്പാദിക്കുന്നു. അതായത് സാധാരണ ജനങ്ങള് എല്ലാവരും, നമ്മളൊക്കെ സാധാരണ ആൾക്കാരാണ്. പക്ഷെ കൃഷ്ണാവബോധത്തിൽ ഉള്ളവരെക്കാളും കൂടുതൽ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നേടിയെടുക്കണം എന്നുള്ള ഒരു നമ്മൾ പറയില്ലേ, ഒരു വല്ലാത്തൊരു അത്യാഗ്രഹം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ വരുന്നത് ഭൗതികതയിൽ കൂടുതൽ ആസക്തി ഉള്ളവർക്കാണ്. ഇപ്പൊ അത് നമുക്ക് നല്ലതാ. എപ്പോഴാണെന്നറിയോ? ഭഗവാന്റെ കാര്യങ്ങൾ നമുക്കറിയണം, ഭഗവാന് വേണ്ടിയിട്ട് എനിക്ക് സേവ ചെയ്യണം. പക്ഷെ അതും വേറൊരു എന്താ പറയാ, വേറൊരു ഭക്തന്റെ ഇതിലാവരുത്. നമ്മൾ ചെയ്യാം, നമുക്ക് ചെയ്യണമെന്ന് തെറ്റില്ല. പക്ഷെ അത് വേറൊരു ഭക്തരെ നമ്മൾ ഒരിക്കലും ബുദ്ധിമുട്ടിപ്പിക്കരുത്, വിഷമിപ്പിക്കരുത്. അപ്പൊ അങ്ങനെ നമ്മൾ ഭഗവാനെ, ഏറ്റവും വലിയ സേവയാണല്ലോ ജപം ചെയ്യാം, കീർത്തനം ചെയ്യാം. അതായത് ഭഗവാന്റെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം. എത്രത്തോളം നമുക്ക് മറ്റേ ലെവലിലേക്ക് ഭഗവാന്റെ കാര്യങ്ങൾ എത്തിക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ എത്തിക്കണം. ഒരാളോട് വെറുതെയെങ്കിലും ഒന്ന് പറയാം, ഇങ്ങനെ കൃഷ്ണ, ഇത്തിരി അയാൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ആളട്ടോ. തീരെ ഇൻട്രസ്റ്റ് ഇല്ലാത്തവരോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ കൃഷ്ണ എന്താണ് ഹരേ കൃഷ്ണയുടെ ഒരു സ്ഥലമുണ്ട്, നല്ലതാ അവിടെ. ഭഗവാന്റെ കാര്യങ്ങൾ എത്ര വളരെ ക്ലിയർ ആയിട്ടാണ് പറഞ്ഞു തരണേ. നിങ്ങൾക്ക് ബോധ്യം ഉണ്ടെങ്കിൽ കേട്ടോ, ഞാൻ ഈ പറയണത് ശരിയാണെന്ന് തോന്നണുണ്ടെങ്കിൽ, എത്ര ഭംഗിയായിട്ടാ ഭഗവാന്റെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണേ. നമുക്കൊന്ന് വേണമെങ്കിൽ അവിടെ പോവാം. അങ്ങനെ നമ്മൾ കുറേശ്ശെ ആരെങ്കിലും ഒക്കെ നമ്മുടെ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ഒക്കെ നമുക്ക് കൊണ്ടുപോയിട്ട്
അവർക്ക് ഇഷ്ടമായി. ചിലപ്പോ നമ്മളെക്കാട്ടിലും കൂടുതൽ ഇപ്പൊ ഞാൻ അറിയുന്ന ഒരു മാതാജി പറയും, അവർക്ക് ആരോ അയച്ചു കൊടുത്ത ലിങ്കാണ്, അവരായിരുന്നു ആദ്യം കേട്ടിരുന്നത്, പക്ഷെ അവർ ഇതിൽ നിന്നൊക്കെ വിട്ടുപോയി. എന്നിട്ടിപ്പോ ആ ലിങ്ക് കൊടുത്ത ആ മാതാജിയാണ് കൂടുതൽ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് വന്നത്. അപ്പൊ നമ്മൾക്ക് തോന്നും നമ്മളായിട്ടാണ് ഇതെല്ലാം ചെയ്തല്ല, നമ്മൾ അതിന്റെ ഒരു നിമിത്തം മാത്രമേ ഉള്ളൂ. ഭഗവാന് കണക്ട് ചെയ്യേണ്ടത് അവരായിട്ടാണ്. അപ്പൊ അവരെ എത്തിക്കാൻ ഒരു ഉപാധിയായിരുന്നു നമ്മള്. അപ്പൊ അങ്ങനെ നമുക്കൊരു ഉപാധിയാവാൻ സാധിക്കുന്നത് തന്നെ വലിയ കാര്യമാണ്. അപ്പൊ അങ്ങനെ നമ്മൾ എത്രത്തോളം ഭഗവാന്റെ കാര്യങ്ങള് എത്തിച്ചു കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം നമ്മൾ എത്തിച്ചു കൊടുത്താൽ അവരെ ഈ എന്താ പറയാ, ഇന്ദ്രിയങ്ങളുടെ ആഗ്രഹങ്ങളിലുള്ള ഈ ജനന മരണ ചക്രങ്ങളിൽ നിന്ന് കരകയറ്റാൻ നമ്മളെ കൊണ്ടാവുന്നത് ചെയ്യാൻ പറ്റും. എന്നിട്ട് അതായത് ആസുര സ്വഭാവമുള്ളവർക്ക് ഒരിക്കലും ഭഗവാനിലേക്ക് വരാൻ സാധിക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ അവർക്ക് അവരുടെ ആ സുഖങ്ങള്, ഇന്ദ്രിയ സുഖങ്ങൾ അല്ലെ, രാവിലെ എണീറ്റ് ഒരു ചായ കുടിച്ചു, അത് കഴിഞ്ഞാൽ കുറെ പേപ്പർ വായിച്ചു. ഈ പേപ്പറിൽ മുഴുവൻ വിഡിത്ത. പ്രഭുപാദ പറയും, എന്താണ്, പുറത്ത് കിടന്ന് കുറയ്ക്കുന്ന പട്ടി ആരെങ്കിലും ശ്രദ്ധിക്കുവോ, അതേപോലെയാണ് അത്ര പേപ്പറിലെ കാര്യങ്ങൾ എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ പേപ്പറിലെ കാര്യങ്ങളിൽ ഒന്നുമില്ല സത്യം. ഇന്ന് അവർ എന്തെങ്കിലും എഴുതി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാളെ അവരുടെ സാഹചര്യം അനുസരിച്ചിട്ട് അവരത് മാറ്റി പറയും. അത് നമ്മളിപ്പോ അത് അങ്ങനെ തന്നെ വിഴുങ്ങും. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു പ്രശ്നം. നമുക്ക് അറിയണില്ല നമ്മൾ ചെയ്യണത് ശരിയാണോ തെറ്റാണോ എന്ന്. അപ്പൊ അങ്ങനെയുള്ള പേപ്പറൊക്കെ വായിച്ചു. പിന്നെ എന്താ പറയാ, കുളിയെല്ലാം രാവിലെ കുളിക്കാണ്ട് ഇതെല്ലാം ചെയ്ത് പോവാൻ നേരത്തൊന്ന് കുളിച്ചു. പിന്നെ കുറെ ആവശ്യമുള്ളത് ആവശ്യമില്ലാത്തത് പോണ വഴിയില് ബസ്സിലാണെങ്കിലോ ട്രെയിനിലൊക്കെ ഇരുന്ന് സംസാരിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഓഫീസിൽ ചെന്നാൽ അതിലും വലിയ പ്രശ്നങ്ങളാണ്. പിന്നെ അതിലും വലിയ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. എവിടെ ഭഗവാനെ വിചാരിക്കുന്നത്? പിന്നെന്താ, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു. തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിലെ എന്താണ് പണികളായി. ഇതെല്ലാം കഴിഞ്ഞ് രാത്രി കിടക്കാൻ നേരത്തെ കൃഷ്ണ എന്നൊന്ന് വിളിച്ചാലായി. അതുപോലെ ഇപ്പോഴത്തെ കാലത്ത് അതുമില്ല. കാരണം ടി വി കണ്ടിട്ടാണ് നേരെ കിടന്നുറങ്ങുന്നത്. ടി വി കണ്ടുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഉറങ്ങണത് തന്നെ. അതിൽ ഈ അമ്മായിയമ്മ പോരും മരുമക്കള് പോരും എന്താ അതിൽ കാണിക്കണ ഓരോന്ന് കണ്ടാൽ നമുക്ക് പേടിയാവും. അസുരന്മാരൊന്നും ഒന്നുമില്ല. അത്രയും വലിയ കഥകളാണ് അവിടെ പറയുന്നത്. ഇതൊക്കെയാണ് നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ എന്താ ഉണ്ടാവണേ, ഈ ഭൗതിക ലോകത്തിൽ നമ്മളെ കീഴ്പോട്ട് വലിക്കുക. അതിന്റെ ആ ശാഖകളുടെ ഏറ്റവും അടിയിലേക്ക് വരെ ഇതെല്ലാം നമ്മളെ എത്തിക്കും. അപ്പൊ 10ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ആസുരഭാവികളുടെ മാനസികാവസ്ഥ. അവർക്ക് എങ്ങനെയാണ്? ക്ഷണികമായതിൽ ആകൃഷ്ടരാണ്, അടക്കാനാവാത്ത കാമം, വ്യാമോഹിതർ, ദമ്പം, ദുരഭിമാനം എന്നിവയിൽ മുഴുകി ജീവിക്കുന്നു. അപ്പൊ അവർക്കൊന്നും ഒരിക്കലും അവരുടെ വിചാരം എന്താ? കുറെ ഭക്ഷണം കഴിക്കുക, കുറെ സുഖിക്കുക, അല്ലെ, പിന്നെന്താ, പറ്റണത്ര കല്യാണങ്ങളൊക്കെ കഴിക്കുക. അതായത് എല്ലാ തരത്തിലും പഞ്ചേന്ദ്രിയങ്ങളുടെ സുഖങ്ങൾ മാത്രം, നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ അവയവങ്ങളെയും ഉപയോഗിക്കുന്നത് എന്തിനാണ്? നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങൾക്കായിട്ട്. 13-15 ശ്ലോകങ്ങൾ പറയുന്നു. ആസുര സ്വഭാവി ഇങ്ങനെ വിചാരിക്കും, ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്രയേറെ ധനം എനിക്ക് ഇപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടി കൂടി വരികയും ചെയ്യും. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു, ഇനിയുള്ള ശത്രുക്കളെയും ഞാൻ കൊല്ലും. ഞാൻ എല്ലാത്തിന്റെയും ഉടമയാണ്. ഇതെല്ലാം അസുര സ്വഭാവികൾ ചിന്തിക്കുന്നതാണ്. ഇനി അവർക്കെല്ലാം ശത്രുക്കളാണ്. കാരണം അയാൾ നന്നായി എന്ന് പറഞ്ഞ അടുത്ത അയൽവക്കക്കാരന് കുശുമ്പുണ്ടായി. കണ്ണ് കെട്ടുക എന്ന് പറഞ്ഞത് ഇല്ലാന്നൊന്നുമില്ല, ഞാൻ പറയണില്ല. അതൊക്കെ എല്ലാം നല്ലതുണ്ടെങ്കിൽ എല്ലാം ചീത്തയുടെയും ഒരു വശം ഉണ്ടല്ലോ. പക്ഷെ നമ്മൾ ജപിക്കുക, ജപിച്ച് എല്ലാം നമുക്ക് അതിൽ നിന്നെല്ലാം മാറി നിൽക്കാൻ പറ്റും. പിന്നെ നമ്മളെ ആരെയും ശത്രുവായിട്ട് കണക്കാക്കില്ല. കാരണം അതും ഭഗവാന്റെ തന്നെ ഒരു അംശമാണ്. ആ ശത്രുവിനെ നമുക്ക് ഭഗവാന്റെ ആളാക്കിയിട്ട് എടുക്കാൻ പറ്റണം. പിന്നെന്താ, ഞാനാണ് എല്ലാം തികഞ്ഞവൻ, എനിക്ക് ഭയങ്കര എന്താ പറയാ തറവാടിത്തമുണ്ട്, സൗന്ദര്യമുണ്ട്, പണമുണ്ട്. അപ്പൊ എന്റെ അടിയിലാണ് ബാക്കിയുള്ളവർ നിൽക്കണ്ടേ. അല്ലെങ്കിൽ എനിക്ക് കുറെ അറിവുണ്ട്, എനിക്ക് കുറെ ജ്ഞാനുണ്ട്, ഞാനാണ് എല്ലാ കുറെ എന്താണ് ഗ്രൂപ്പുകളുടെ ഹെഡാണ്. ഇപ്പൊ എന്നെ എല്ലാവരും ബഹുമാനിക്കണം. അതും ഉണ്ട് കേട്ടോ. ഇപ്പൊ വാട്സാപ്പ് ഗ്രൂപ്പുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെ കുറെ ചിന്തകളെല്ലാം അബദ്ധമായ കുറെ ചിന്തകളാണ് നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുക. എന്നാ അപ്പൊ എന്തായി, അവിടെ എന്തെങ്കിലും ഒരു ചെറിയൊരു മിസ്റ്റേക്ക് അല്ലെങ്കിൽ ചെറിയൊരു അവഹേളനം വന്നാൽ അവർക്കത് സഹിക്കാൻ പറ്റണ്ടാവും. അപ്പൊ സ്വന്തമായിട്ട് സന്തോഷവാനായിട്ടിരുന്നാലും, നമ്മൾ കഴിഞ്ഞ ഇതിൽ പഠിച്ചൂലേ, സത്വഗുണം കൂടുമ്പോഴും അവർക്ക് എന്തൊക്കെയാണ്? സന്തോഷം, പേരും പ്രശസ്തിയും വേണമെന്നുള്ള ആഗ്രഹം, പണം, പിന്നെ അതുപോലെ അറിവ്, ഇതെല്ലാം ഉണ്ട്. അങ്ങനെയുള്ള സത്വഗുണം അവരിവിടെ തളച്ചിടും. അപ്പൊ അതും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് അല്ലെ. പിന്നെന്താ, നല്ല നല്ല കുറെ യാഗങ്ങൾ നടത്തി, ഇതൊക്കെ പേരിനും പ്രശസ്തിക്കാണ്. പിന്നെ കുറെ ദാനം ചെയ്തു, അപ്പൊ അങ്ങനെ കുറെ സന്തോഷിക്കുന്നു.
അങ്ങനെയുള്ള എല്ലാവരും അജ്ഞാനത്താൽ മോഹിതരാകുന്നു എന്നാണ് പറയുന്നത്. ആസുര സ്വഭാവികളുടെ മാനസികാവസ്ഥയുടെ കൂടുതൽ വിവരണം. അതായത് ഞാനാണ് നീന്താവും ആസ്വാദകനും. ആത്മാവിനെ ദ്രവ്യവുമായി ബന്ധിപ്പിക്കുന്ന മിഥ്യാഹങ്കാരത്തെ സൂചിപ്പിക്കുന്നു. ഞാൻ എല്ലാം തികഞ്ഞവനും ബലവാനുമാണ്, എല്ലാം എന്റെ ശക്തിയാൽ നടക്കുന്നു, എല്ലാം വർദ്ധിക്കും എന്നൊക്കെയാണ് അസുര സ്വഭാവികൾ ചിന്തിക്കുന്നത്. എന്റെ ശത്രുക്കൾ പരാജയപ്പെട്ടു, ഞാൻ സന്തോഷവാനാണ്. അപ്പൊ അവരുടെ ഒരു ചെറിയ സന്തോഷമല്ലേ, അതിന് അസൂയ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇപ്പൊ നമ്മളെ ഏറ്റവും ശത്രുവായിട്ടുള്ള ഒരാളുടെ കുട്ടി പരീക്ഷ പാസ്സായി എന്ന് പറഞ്ഞാൽ നമുക്ക് സന്തോഷം ഉണ്ടാവോ ദേഷ്യം ഉണ്ടാവോ? നമ്മളിപ്പോ പറയും നമുക്ക് സന്തോഷമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു സന്തോഷം ഉണ്ടാവും. എന്തിനാണെന്നറിയോ? അവൻ ജയിച്ചതിലല്ല, ജയിച്ചു എന്ന് പറഞ്ഞാൽ ഉള്ളിന്റെ ഉള്ളിലൊരു കുശുമ്പാണ്. ഇനി അഥവാ അവൻ തോറ്റു എന്നിരിക്കട്ടെ, പുറത്ത് പറയും എന്നാലും എന്ത് നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാ, ആ കുട്ടിക്ക് എന്ത് പറ്റി എന്ന് നമ്മൾ ചോദിക്കും. പക്ഷെ ഉള്ളിന്റെ ഉള്ളിലോ അവർക്ക് അത് അസലായേ ഉള്ളൂ. കാരണം അവർക്ക് ഇത്ര അഹങ്കാരം കൂടില്ല എന്ന് പറയും. ചിലപ്പോ അവർക്ക് അഹങ്കാരം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ വിഷയം. അപ്പൊ അത് പക്ഷെ നമ്മളിലാണ് അത് ഏൽക്കുന്നത്, അല്ലെ? നമ്മുടെ ഗുണമാണ് അവിടെ പുറത്തു വരുന്നത്. നമ്മുടെ മനസ്സിലുള്ള ആ തെറ്റായ ഗുണങ്ങളാണ് അങ്ങനെ പറയാൻ നമ്മളെ കൊണ്ട് പ്രേരിപ്പിക്കുന്നത്. അവരുടെ മകനായ അവർക്ക് വലുതാണ്, നമ്മുടെ മകൻ നമുക്ക് വലുതാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾ നന്നാവണം എന്ന് വിചാരിക്കുന്ന പോലെ തന്നെയാണ് അവരുടെ കുട്ടികൾ നന്നാവണം എന്ന് വിചാരിക്കുന്നത്. അപ്പൊ നമുക്കതിൽ നല്ലതുമില്ല ചീത്തയില്ല. പിന്നെ നമ്മൾ അങ്ങനെ ചിന്തിച്ചാൽ ആർക്കാ ദോഷം? നമുക്കുള്ള ദോഷം. നമ്മുടെ ക്വാളിറ്റി കുറയാണ് അവിടെ. ഈ ക്വാളിറ്റി കുറഞ്ഞെന്ന് വെച്ചാൽ എന്താ കാര്യം? ഭഗവാനിലേക്കുള്ള അടുക്കാനുള്ള ദൂരം കൂടുകയാണ് അവിടെ. നമ്മളിൽ എത്രത്തോളം ഗുണങ്ങളുണ്ടോ അത്രത്തോളം നമ്മൾ ഭഗവാന്റെ ആളായിക്കൊണ്ടിരിക്കണം എന്നാണ് അർത്ഥം. ശുദ്ധമായ മനസ്സോടുകൂടെ നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ സാധിക്കും. ഇവിടെ പറയണു, കുലീനമായ ബന്ധുക്കൾ ഉണ്ടെനിക്ക്, എന്നോളം ശക്തിമാനും സന്തോഷവാനുമായി ആരുണ്ട്. ഞാൻ എല്ലാത്തിന്റെയും ഉടമയാണ്, ഞാൻ സുഖിയാണ്, എല്ലാം തികഞ്ഞവനും ബലവാനും സന്തുഷ്ടനും ഞാനാണ്. ഇന്ന് എനിക്ക് ഇത്രയേറെ ധനമുണ്ട്, എന്റെ പദ്ധതികൾ അനുസരിച്ച് ഞാൻ ഇനിയും ധനം ആർജിക്കും. ഇത്രയേറെ ധനം എനിക്കിപ്പോഴുണ്ട്, അത് ഭാവിയിൽ കൂടിക്കൂടി വരും. ഞാൻ യാഗങ്ങൾ അനുഷ്ഠിക്കും, ദാനം ചെയ്യും, സന്തോഷിക്കും. അപ്പോ അവരെ സംബന്ധിച്ചോളം ധർമ്മ അർത്ഥ കാമ മോക്ഷം എന്ന് പറയുന്നതില് മോക്ഷം ഒഴിച്ച് ധർമ്മം, അതായത് അവര് ശരിക്കുള്ള യാഗങ്ങൾ ചെയ്യേണ്ട, ദാനം ചെയ്യേണ്ട, ഇതൊക്കെ അവര് ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ എന്താ ഉള്ളത്? ഞാൻ പണക്കാരനാണ്, എന്റെ പണം കൊണ്ടാണ് എനിക്ക് ഇതെല്ലാം സാധിക്കുന്നത്. അയാൾ എന്റെ ശത്രുവാണ്, ഞാൻ അയാളെ കൊന്നു തള്ളും. അതായത് ആ ശത്രുവിനെ നശിപ്പിക്കുക. ഇതൊക്കെ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? ആസുരമായ ചിന്തകൾ ഉണ്ടായിട്ടാണ്. ഇവിടെ 16-ാമത്തേൽ പറയുന്നു, അനേക ചിത്ത വിഭ്രാന്ത മോഹജാല സമാവൃത പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേശുചോ. ഇങ്ങനെ പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ അത്യാസക്തരായി അവർ നരകത്തിൽ വീഴുന്നു. അപ്പൊ നമ്മള് പറഞ്ഞിട്ടുണ്ട്, നരകലോകങ്ങള് നമുക്കറിയാം, 26 നരകങ്ങളുണ്ട്. അത് ഭയങ്കര ഇതൊക്കെ പറഞ്ഞ കേൾക്കാൻ നമുക്ക് എന്താ പറയാ, അന്ധതാമിശ്രം, താമിശ്രം, പിന്നെ അങ്ങനെ കുറെ പേരുണ്ട്, എനിക്ക് മുഴുവനൊന്നും അറിയില്ല പേരുകള്. അതിൽ എന്താ പറയാ, വറുത്ത് കോരുക, അതുപോലെ തന്നെ നമ്മളെ ഈ പുഴു അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്താണ് അതുപോലെ ആക്കുക. എല്ലാത്തിനും വേദനയുണ്ട്. അങ്ങനെ നമ്മളെ എങ്ങനെ എന്താ പറയാ, ഇത്രയും നരകത്തിൽ കൂടെ എല്ലാം പോവേണ്ട വരുന്ന എങ്ങനെയുള്ളവർക്കാന്നാ പറയണത്? അത്യാസക്തരായിട്ടുള്ളവർക്ക്, വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങി എന്തും ചെയ്യണ കുറെ ആൾക്കാരുണ്ട്, അല്ലെ? നമുക്കറിയാം നമ്മുടെ ഈ രാഷ്ട്രീയത്തിൽ തന്നെ എത്ര പേരെ അല്ല ഉപദ്രവിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് നടത്തുന്നത്. ഇന്ന് അവരേതോ ജന്മങ്ങൾ ചെയ്ത് വെച്ച പുണ്യങ്ങളാണ് ഇന്ന് അവരൊക്കെ ഈ വലിയ വലിയ പൊസിഷനിൽ ഇരുന്ന് ഓരോന്നും ചെയ്യുന്നത്. പക്ഷെ ആ പൊസിഷനിൽ ഇരുന്ന് അവർക്കൊക്കെ ആയുസ് ഉണ്ടാവും. എന്താന്ന് വെച്ചാൽ അവരുടെ പുണ്യമാണ് ആ ആയുസിന്റെ വലിപ്പം കാണിക്കുന്നത്. അത്രയും പുണ്യം മുഴുവനും തീരാണ്ട് അവർക്ക് അടുത്ത ജന്മത്തിലേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ അടുത്ത ജന്മത്തിലാണ് ഇനി ഇത് ചെയ്ത തെറ്റുകൾ മുഴുവനും അവർക്ക് അനുഭവിക്കണം. പക്ഷെ അവരത് കൂട്ടാക്കില്ല. അവര് പറയണത് എന്താ? അടുത്ത ജന്മമില്ല. കാരണം എന്താ? അവർക്ക് പേടിയുണ്ട്. അഥവാ അടുത്ത ജന്മം ചെയ്തിട്ടുണ്ട്. കാരണം ആർക്കും അറിയില്ലെങ്കിലും അവര് ചെയ്തത് എന്താന്നുള്ളത് ഓരോ ആൾക്കാർക്കും, ഇപ്പൊ നമ്മൾ ചെയ്യുന്ന ഓരോ തെറ്റുകൾ, ഇത് ചിന്ത പോലും നമ്മൾക്കേ അറിയുള്ളൂ, പുറത്തുള്ള ഒരാൾക്ക് അറിയില്ല. അപ്പൊ അടുത്തൊരു ജന്മം ഉണ്ടെന്ന് പറയുമ്പോൾ 100% അവർ ഇതെല്ലാം അനുഭവിക്കേണ്ടി വരുന്നുള്ള ഒരു ചിന്ത അവർക്കുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവേ ഇല്ല എന്ന് അവർ പറയുന്നത്. പിന്നെ ഇവിടെ എന്താ പറയുന്നത്? ദേവാസുര ഭാവങ്ങൾ, അസുര കർമ്മങ്ങളുടെ ബലം എന്താണ്? മോഹജാലം, മോഹമാവുന്ന വലയിൽ കുടുങ്ങണം. ആയിരക്കണക്കിന് ആഗ്രഹങ്ങളുടെയും വ്യാമോഹത്തിന്റെയും വലയാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു.
ഒരു ഉദാഹരണം എങ്ങനെയാ, മത്സ്യത്തിനെ അവിടെ കൊട്ടേണ്. കാരണം മത്സ്യത്തിന് ജലത്തിൽ ഇഷ്ടം പോലെ അതിനെ കഴിക്കാനായിട്ടുള്ള ജീവജാലങ്ങൾ ഉണ്ട്. വലിയ മത്സ്യങ്ങൾക്ക് ചെറിയ മത്സ്യമുണ്ട്, ചെറിയ മത്സ്യങ്ങൾക്ക് അതിലും ചെറിയ മത്സ്യമുണ്ട്, അതിലും ചെറിയ മത്സ്യങ്ങൾക്ക് ചെറിയ ചെറിയ ഇലകളും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നാലും ഈ മത്സ്യം എന്താ ചെയ്യാ, ഒരു ചൂണ്ടക്കുളത്തിൽ ഒരു പഴുതാരെ കെട്ടിയിട്ടാൽ അതിന്റെ ഇളക്കം കണ്ടിട്ട് ഓടി വന്ന് അത് പിടിക്കും. അതതിന്റെ ആ അടക്കാനാവാത്ത ആഗ്രഹം, അങ്ങനെയാണ് അത് വലയിൽ കുടുങ്ങുന്നത്, അല്ലെങ്കിൽ ആ ചൂണ്ടക്കുളത്തിൽ കുടുങ്ങുന്നത്. അതോടെ തീർന്നു അതിന്റെ ജീവിതം, അല്ലെ? അപ്പൊ നമ്മുടെ ആഗ്രഹങ്ങളാണ് നമ്മളെ ഈ നരകത്തിലേക്ക് കൊണ്ടുപോണത്. പലവിധം ആകാംക്ഷകളിൽപ്പെട്ട് വലഞ്ഞും വ്യാമോഹത്തിന്റെ വലയിൽ കുടുങ്ങിയും ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തരായി നരകത്തിൽ വീഴുന്നു. ഇനി 17ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയണത്? ആത്മസംഭാവിതാ സ്തബ്ധ ധനമാനാമദാന്വിതാഃ യജ്ഞേ നാമ യജന്തേ നാമ യജ്ഞൈസ്തേ ദമ്പേന അവിധിപൂർവകം. എന്താ പറയണത്? ദമ്പേന അവിധിപൂർവകം. അതായത് അവര് യജ്ഞങ്ങളൊക്കെ അനുസരിക്കുന്നുണ്ട്, പക്ഷെ അവിധിപൂർവകമാണ്. അതൊന്നും ശരിയായിട്ടുള്ള തരത്തിലല്ല. നിഷേധികളും സ്വയം സംതൃപ്തരായി സമ്പത്ത് ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അപ്പൊ ആത്മസംഭാവിത, അതായത് എന്താ? ആത്മസംഭാവിത, അവർക്ക് അവരുടേതായ ആത്മാവിന്റെ സുഖത്തിന് വേണ്ടി, അവരുടെ എന്താ പറയാ, എനിക്ക് നല്ല ഇത് കിട്ടണം, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ കുറെ ഹോമങ്ങളൊക്കെ ചെയ്യാനായിട്ടൊക്കെ പറയും. അപ്പൊ അങ്ങനെയൊക്കെ കുറെ സ്വത്ത് സമ്പാദിക്കാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അവര് ചെയ്യണത്. അതെങ്ങനെയാണെന്നാ പറയണത്? ധിക്കാരത്തോടുകൂടെ, അവര് സ്തബ്ധരായിട്ട് ധിക്കാരത്തോടുകൂടെ ധനമാന മതാന്വിത, അതായത് മിഥ്യാഭിമാനം, പിന്നെ ഇതിൽ നിന്നെല്ലാം അഹങ്കാരം. കാരണം എന്റെ കയ്യിൽ കുറെ പണമുണ്ട്, പക്ഷെ എനിക്ക് കുറെ കാര്യങ്ങൾ നേടാനായിട്ടുള്ള യാഗങ്ങൾ, ഞങ്ങൾ എന്റെ സമ്പത്തിന്റെ ഒക്കെ ഇത് കാണിക്കാൻ വേണ്ടി ഞാൻ കുറെ ആൾക്കാരെ വിളിച്ചു, കുറെ പ്രസന്റേഷൻ അവർക്ക് കൊടുത്തു. കാരണം വരുന്നവർക്കൊക്കെ പ്രസാദം കൊടുക്കുമ്പോ ചില ആൾക്കാരൊക്കെ കാണാം ചില സാധനങ്ങളൊക്കെ അതിന്റെ കൂടെ കൊടുക്കും. കാരണം തിരിച്ചും അവരുടെ ഗമ കാണിക്കാനായിട്ടുള്ള പരിപാടിയാണ് ഇതെല്ലാം. അപ്പൊ ഇതെല്ലാം എന്താ പറയുന്നത്? അഹങ്കാരം കൊണ്ടാണ് അവരങ്ങനെ കാണിക്കുന്നത്, അല്ലെ? അങ്ങനെയുള്ളവര് വൈദിക വിധി അനുസരിച്ചല്ല ചെയ്യാം, അവരവരുടെ ഇഷ്ടത്തിന് വിധി ശാസ്ത്രങ്ങളെ വളച്ചൊടിച്ചിട്ട് ഓരോന്ന് ചെയ്യണത്. അപ്പൊ അതൊന്നും ശരിയല്ല, അത് അവിധിപൂർവകമാണ് എന്ന് ഭഗവാൻ പറയുന്നു. നിഷേധികളും സ്വയം സംതൃപ്തരുമായി ദുരഭിമാനത്താൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. ഇവിടെ എന്താ പറയുന്നത്? ഇവിടെ പറയുന്നു, നിഷേധികളും സ്വയം സംതൃപ്തരായി സമ്പത്ത് ദുരഭിമാനം ഇവയാൽ വ്യാമോഹിതരായി അഹങ്കാരത്തോടെ അവർ ചിലപ്പോൾ വൈദിക വിധികൾ അനുസരിക്കാതെ തന്നെ പേരിന് ചില യജ്ഞങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. അവരുടെ കപട മതപരമായ ആചാരങ്ങൾക്ക് അവരെ രക്ഷിക്കാനാവില്ല. ഇതുകൊണ്ടൊന്നും കാര്യമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. പ്രഭുപാദം നമുക്ക് പറഞ്ഞത്. 18ാമത്തേല് പറയുന്നു, അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതാഃ മമാത്മപരദേഹേഷു പ്രദ്വിഷന്തോഭ്യസൂയകാഃ. എന്താ പറയണത്? അസുരന്മാർ മിഥ്യാഹങ്കാരം, ബലം, ഗർവം, കാമം, ക്രോധം ഇവയാൽ സംഭ്രാന്തരായി തങ്ങളുടെയും അന്യരുടെയും ശരീരങ്ങളിൽ കുടികൊള്ളുന്ന പരമദിവ്യോത്തമ പുരുഷനോട് ഈർഷ്യാലുക്കളായി തീർന്ന് ശരിയായ ധർമ്മത്തെ വഴിക്കുന്നു. ഇവരെന്താ ചെയ്യുന്നത്? അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം, അപ്പൊ ഇങ്ങനെയുള്ള ഈ തെറ്റായ ആസുര ഗുണങ്ങൾ, ആ അസുര ഗുണങ്ങളുള്ളവരെ, ആസുര ഗുണങ്ങളെ ആശ്രയിച്ചവരെ, സംശ്രിതാഹ, അങ്ങനെയുള്ള ആസുര ഗുണങ്ങളെ ആശ്രയിച്ചവരെന്ന് പറഞ്ഞാൽ എന്താർത്ഥം? ആ ഗുണങ്ങൾ ആണ് അവരുടെ മുഖ്യമായിട്ടുള്ള ഗുണങ്ങൾ. ആ ഗുണങ്ങളാണ് അവരെ നിയന്ത്രിക്കുന്നത്. അങ്ങനെയുള്ളവർ എന്താ ചെയ്യണത്? അവര് ആത്മപരദേഹേഷു അവരെന്താ ചെയ്യുന്നത്? അവര് അന്യരുടെ ദേഹങ്ങളില്, അതായത് ഭഗവാന്റെ തന്നെ അംശങ്ങളാണ് എല്ലാവരും, എല്ലാം ഭഗവാനിൽ നിന്നാണ് വന്നിരിക്കുന്നത്, അല്ലെ, എന്നിൽ നിന്നാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് അവർ മറക്കുന്നു. അവരെന്താ വിചാരിക്കുന്നത്? അതെല്ലാം വേറെ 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 ആൾക്കാരാന്നല്ലേ. അപ്പൊ അവരതിനെ എല്ലാത്തിനെയും കുറ്റം പറയാ, ദ്വേഷിക്കുക. അങ്ങനെ പ്രദ്വിഷന്തോ അഭ്യസൂയകാഹ.
അതായത് അസൂയാലുക്കളായിട്ട് അവരെ അതിനെ എല്ലാത്തിനെയും നിന്ദിക്കണു. അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ശിശുപാലൻ. അപ്പോ രാജസൂയ യജ്ഞത്തിന്റെ സമയത്ത് എല്ലാവരും ചോദിക്കും, ഏറ്റവും ഉത്തമനായിട്ടുള്ള ഒരു വ്യക്തിക്ക് വേണം നമ്മള് പാദപൂജ ചെയ്യാന്ന് പറയുമ്പോ അവിടെ വെച്ചിട്ട് ഭഗവാൻ എന്താ ചെയ്യണത്? എല്ലാവരും വലിയ വലിയ കർമ്മങ്ങള് രാജസൂയത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുമ്പോ ഭഗവാൻ എല്ലാവരുടെയും ചെരുപ്പ് വാങ്ങിയ വെച്ചത്. നമ്മളെ കൊണ്ടാവില്ല. അപ്പൊ ഒന്ന് ഭഗവാന്റെ ആ ഒരു സ്ഥലം ഒന്ന് ആലോചിച്ച് നോക്കാം അല്ലെ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ആ ഭഗവാനെ വിളിച്ചിട്ട് പറയും, ഭഗവാന് കൃഷ്ണനെയാണ് നമുക്ക് പാദ ഇത് ചെയ്യേണ്ടത്, പൂജ ചെയ്യേണ്ടതെന്ന് പറയും. അത് ചെയ്യാനായിട്ട് ഭഗവാനെ എല്ലാവരും പറയും, ഭീഷ്മരും ഒക്കെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ. അങ്ങനെ അത് പറയണത് നകുലനാണ്. എന്നിട്ട് ആ സിംഹാസനത്തിൽ ഇരുത്താണ് ഭഗവാനെ പൂജിക്കാൻ. അവർക്ക് കണ്ടിട്ട് ശിശുപാലൻ അങ്ങോട്ട് സഹിക്കില്ല. കാരണം ശിശുപാലൻ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ അത്രയും ദേഷ്യമുള്ള ഒരാളാണ്. ആ ശിശുപാലനൊക്കെ ഒരു വരം കൊടുത്തിട്ടുണ്ട്, 100 കുറ്റങ്ങൾ ചെയ്താലേ ഞാൻ നിന്നെ ഇതാവുന്നു. ശിശുപാലന്റെ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ശിശുപാലന്റെ ഭഗവാന്റെ കൈകൊണ്ട് മരിക്കേണ്ട ആളാണ് ശിശുപാലൻ. പക്ഷേ ശിശുപാലന് അറിയില്ലല്ലോ എത്രാമത്തെ കുറ്റാണ് ഈ ഭഗവാനെ പറഞ്ഞെന്നുള്ളത്. ശിശുപാലൻ എണീറ്റ് നിന്ന് ഭഗവാനെ അനാവശ്യങ്ങളൊക്കെ കുറേ ചീത്ത വിളിക്കും. അപ്പോഴാണ് സുദർശന ചക്രം വന്ന് ശിശുപാലനെ കൊല്ലുന്നത്. അപ്പൊ ആ കാരണം എന്തുകൊണ്ടാ? ഭഗവാനെ എത്രത്തോളം അധിക്ഷേപിക്കാമോ അത്രത്തോളം അധിക്ഷേപിച്ചു എന്നുള്ളതാണ്. ഇവിടെ 19ാമത്തെ ശ്ലോകത്തിൽ പറയണു, താനഹം ദ്വിഷദ ക്രൂരാൻ സംസാരേഷു നരാധമാൻ ക്ഷിപ്യാമ്യജസ്രമശുഭാനാസുരീൻഷേവ യോനിഷു. എന്താ പറയണത്? ക്ഷിപാമി ആസുരീഷു യോനിഷു. അതെന്താ പറയണത്? ഞാൻ ക്ഷേപിക്കുന്നു, ഞാൻ പ്രവേശിക്കുന്നു. ആസുര യോനികളിലും ഞാൻ തന്നെയാണ് പ്രവേശിക്കുന്നതെന്ന്. ഈർഷ്യാലുക്കളും ദുർബുദ്ധികളുമായ ഈ മനുഷ്യാധമന്മാരെ ഭൗതിക ജീവിത സാഗരത്തിലെ അസുര യോനികളിൽ തന്നെ ഞാൻ വീണ്ടും വീണ്ടും ജനിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ എന്താ ചെയ്യണത്? അവരെ പ്രവേശിപ്പിക്കാനായിട്ട്, അതായത് ഈ അസുര യോനികളില് ഇത്രയും ദുഷ്ടത ചെയ്തിട്ടുള്ള ആൾക്കാരെയും, അതും ഭഗവാന്റെ ഒരു കാര്യമാണ്. കാരണം അവരെ തിരിച്ചും ഈ അസുര യോനികളിലേക്ക് ജനിപ്പിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. കാരണം ഭഗവാന്റെ ആ നിയന്ത്രണത്തിലല്ലാണ്ട് യാതൊരു തരത്തിലുള്ള ജീവജാലങ്ങളും വരണമില്ല, പോണില്ല. അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എല്ലാം ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും. അപ്പോ ആസുര സ്വഭാവം കൂടുന്തോറും രാക്ഷസീയമായ ഗർഭങ്ങളിൽ വീണ്ടും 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 അവർ ജനിക്കുകയാണ്. കാരണം അവരുടെ ഈർഷ്യാലുക്കളാണ് അല്ലെ. അവരെങ്ങനെയാ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്? നരാധമന്മാരായിട്ട് വരുന്ന പറയുന്നത്. അങ്ങനെ നരാധമന്മാരായി പിറക്കുന്നുവെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഭഗവാൻ. അങ്ങനെ പിറക്കാൻ കാരണം എന്താണ്? അവരുടെ ഈർഷ്യ, അവരുടെ അസൂയ, അവരുടെ ദേഷ്യം, അവരുടെ ദുരഭിമാനം, അവരുടെ ക്രോധം, ഇതെല്ലാം കൊണ്ടുപോയിട്ട് അവരെ എവിടെ കൊണ്ടേയാക്കും? രാക്ഷസീയ സ്വഭാവമുള്ളവരുടെ കൂട്ടത്തിൽ കൊണ്ട് ജനിക്കും. കാരണം എന്താ? അവർക്ക് ശുദ്ധിയില്ല. നേരത്തെ നമുക്ക് മനസ്സിലാക്കിയില്ലേ? അവര് ശുദ്ധത്തോടുകൂടി അല്ല ജീവിക്കുന്നത്. അപ്പോ നല്ല കാര്യങ്ങളല്ല അവർ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരെ ആസുരികമായ യോനികളില് ജനിപ്പിക്കുന്നു. അതിനും ഭഗവാൻ തന്നെയാണ് കൊടുക്കുന്നത്. അവരെ അതിൽ പ്രവേശിക്കാനുള്ള സാഹചര്യം ഭഗവാൻ കൊടുക്കുന്നു. ആസുരീം യോനിപാമന്ന മൂടാ ജന്മനി ജന്മനി മാമപ്രപ്യൈവ കൗന്ദേയ തതോ യാന്ത്യതമാം ഗതിം. എന്താ പറയണത്? അധമാം ഗതി യാന്തി അധമാം ഗതി. അവർക്ക് അധമമായിട്ടുള്ള ഗതിയാണ് കിട്ടുന്നത്. കാരണം എന്താണ്? അവർക്ക് ഭഗവാനെ കിട്ടുന്നില്ല, അവര് ഭഗവാനെ ആശ്രയിക്കണില്ല അല്ലെ. മാം അപ്രൈവ കൗന്ദേയ, എന്നെ അവർക്ക് കിട്ടണില്ല, പ്രാപിക്കാൻ സാധിക്കുന്നില്ല, അപ്രാപ്യമാണ് ഭഗവാൻ അവർക്ക്. അങ്ങനെയുള്ളവര് എവിടെ ചെല്ലണു എന്നാ പറഞ്ഞത്? അവര് അധമമായ ഗതിയെ പ്രാപിക്കുന്നു. ആസുരിം യോനിമാപന്ന മൂടാ ജന്മനി ജന്മനി. അവരിങ്ങനെ അസുരഗണങ്ങളിൽ, ഹേ കുന്തിപുത്ര, അസുര ജീവി ഗണങ്ങളിൽ അനേകം തവണ ജന്മമെടുത്ത ശേഷം, അനേകം തവണ, അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു തെറ്റ് ചെയ്താൽ ഒരു മനുഷ്യനായിട്ടുള്ള ഒരു ജന്മം കിട്ടിയിട്ട് ആ മനുഷ്യ ജന്മത്തിനെ വേണ്ട പോലെ നമ്മൾ ഭഗവത് സേവനത്തില് ഉപയോഗിക്കാതിരുന്നാൽ പിന്നെ നമുക്ക് എത്രയോ ജന്മങ്ങൾ എടുത്താലായിരിക്കും
പിന്നെ ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുമെന്നാണ് ഈ പറയണതിന്റെ അർത്ഥം. അപ്പൊ അനേകം തവണ ജന്മമെടുത്ത ശേഷം ജന്മനി ജന്മനി മൂഢ, ഭഗവാൻ പറയണതാണ് ജന്മനി ജന്മനി, അങ്ങനെ ജന്മജന്മാന്തരങ്ങളായിട്ട് ജീവിക്കണം എന്നുള്ളതിന്റെ കാരണം അവര് മൂഢന്മാരാണ്. എന്തുകൊണ്ടാണ് അവര് മൂഢന്മാര്? അവര് നരാധമന്മാര്, ആസുരീം യോനം ആഭിഷു. നമ്മള് 7ാമത്തെ ഇതില് പഠിക്കണ്ടല്ലേ, മൂഢന്മാര്, നരാധമന്മാര്, മായയാപഹൃത ജ്ഞാനന്മാര്, അതൊക്കെ അസുര ജന്മങ്ങളാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് തന്നെ ഇവിടെ ഭഗവാൻ തിരിച്ചും പറയണു, അവര് താഴത്തെ തലങ്ങളിലേക്ക് പതിക്കുന്നു. അസുര സ്വഭാവികളുടെ വിധി, അവർ നരകത്തിലേക്ക് പോകുന്നു. അസുര സ്വഭാവികളുടെ വിധി, അവർ നരകത്തിലേക്ക് പോകുന്നു, ഒരിക്കലും എന്റെ അടുത്ത് എത്തുകയില്ല എന്നതിന്റെ അർത്ഥം എന്താണ്? ഭഗവാൻ കരുണാമൂർത്തിയായിരിക്കണം എന്നതിനാൽ അവർക്ക് എന്താണ് പ്രതീക്ഷ? ഭഗവാൻ ഇതിനു മുമ്പ് ഇതിനു മുമ്പ് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് എനിക്ക് ആരോടും ന ദ്വേഷി ന പ്രിയ, എനിക്ക് ആരോടും സർവവേഷു ഭൂതേഷു, എനിക്ക് എല്ലാവരോടും ഒരേപോലെയാണ് ഇഷ്ടം. എനിക്ക് പ്രത്യേകിച്ച് ഒരാളോടും ദേഷ്യമില്ല, സ്നേഹമില്ല. എന്നാൽ എന്റെ ഭക്തന്മാര് എന്റെ ഹൃദയത്തിലാണ് ജീവിക്കുന്നതെന്ന് ഭഗവാൻ പറയുന്നത്. അപ്പം ഭഗവാന് ഇഷ്ടപ്പെട്ട് ആരോടും ഭഗവാൻ ദേഷ്യമില്ല. അവരവര് ചെയ്യണതിനനുസരിച്ചിട്ടുള്ള ശരീരങ്ങൾ ഭഗവാൻ അവർക്ക് കൊടുക്കണു. അതാണ് ഭഗവാന്റെ കരുണ. അത് കൊടുത്തപ്പോഴും ഭഗവാൻ എന്താ പറയണത്? എന്റെ ഭക്തന്മാര് എന്റെ ഉള്ളിലുണ്ട് എന്ന്. അപ്പൊ ഭക്തന്മാരായാൽ മാത്രമേ ഭഗവാന്റെ അടുത്ത് പോലും ആ പേര് പോലും ഉച്ചരിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും കരുണ ഭഗവാന് വേണം. ഇനി ഇവിടെ 21 തൊട്ട് 24 വരെ തിരിഞ്ഞെടുക്കൽ, പരമോന്നത ലക്ഷ്യസ്ഥാനത്തേക്കുള്ള രക്ഷപ്പെടൽ. അതെന്തൊക്കെയാ പറയണത്? ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനാഹ കാമക്രോധസ്തദാ ലോഭാസ്തസ്മാതേ ത്രയം ത്യജേത്. ത്രയം ത്യജേത് അല്ലെ. നരകത്തിന് കവാടങ്ങൾ 3 ഉണ്ട്. ഏതൊക്കെയാണത്? കാമം, ക്രോധം, ലോഭം. അപ്പോ ഈ 3 കവാടങ്ങള് നമ്മള് ത്യജിച്ചില്ലെങ്കിൽ നമ്മൾ എന്താവും? വീണ്ടും നരകത്തിൽ തന്നെ കിടക്കും. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ത്രിവിധം നരകസ്യേദം, 3 തരത്തിലുള്ള നരകങ്ങളുണ്ട്. നരകസ്യേദം ദ്വാരം, അതായത് ദ്വാരങ്ങൾ എന്ന് പറഞ്ഞാൽ കവാടങ്ങൾ. എന്താ പറയണത്? നാശനമാത്മന, അതെന്താ? നരകത്തിലേക്കുള്ള വഴിയാണ് കേട്ടോ. അത് എന്തൊക്കെയാണെന്നാ പറഞ്ഞത്? കാമ, ക്രോധ, ലോഭം. ഈ 3 എണ്ണാണ് ആ വാതിലുകള്. ആ വാതിലുകള് നമ്മൾ എന്ത് ചെയ്യണം? ത്യജിക്കണം. ഇല്ലെങ്കിൽ എന്താവും? അധപ്പതനത്തിന് വഴിതെളിക്കും. അപ്പോ അവയെ ഉപേക്ഷിക്കാണ്ടിരുന്നാൽ ആ ആള് നരകയാതനകൾ അനുഭവിക്കേണ്ടി വരും, അല്ലെങ്കിൽ നരകത്തിൽ ചെന്ന് പറ്റും. പിന്നെ നരകത്തിന് കവാടങ്ങളുണ്ട്: കാമം, ക്രോധം, ലോഭം. ബുദ്ധിയുള്ള എല്ലാവരും ഇവയെ ഉപേക്ഷിക്കണം, കാരണം അവ ആത്മാവിന്റെ അധപതനത്തിലേക്ക് വഴിതെളിക്കും. പിന്നെ എന്താ പറയുന്നത് ഭഗവാൻ 22ാമത്തെ ശ്ലോകത്തിലെ? കുന്തിപുത്ര, ഈ 3 നരകദ്വാരങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചവർ ആത്മസാക്ഷാത്കാരത്തിനുതകുന്ന കർമ്മങ്ങൾ ചെയ്ത് ക്രമേണ പരമപദത്തില് എത്തും. അപ്പോ ഭഗവാൻ അതിനുള്ള രക്ഷാമാർഗം കൂടെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് അറിയണ പോലെ എന്തൊക്കെയാണ് തെറ്റുകള് എന്ന് പറഞ്ഞിട്ട് ആ തെറ്റുകൾ തിരുത്തേണ്ട വഴിയും കൂടെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. എന്താ പറഞ്ഞു തരുന്നത്? ഇതിൽ നിന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്യുക. അതെന്ത് കർമ്മമാണെന്ന് ഭഗവാൻ 12ാം അധ്യായത്തിൽ ആദ്യം നമുക്ക് പറഞ്ഞു തന്നു. 12ാം അധ്യായം വരെ നമുക്ക് എന്താണ് ചെയ്യേണ്ടത് നമ്മൾ കർമ്മങ്ങളെ എന്ന് പറഞ്ഞു തന്നു. ഇനി ആ കർമ്മങ്ങൾ നമുക്ക് കൃഷ്ണകർമ്മ അല്ലെ, കൃഷ്ണന് വേണ്ടി കർമ്മം ചെയ്യാനാണ് പറഞ്ഞത്. ആ കർമ്മങ്ങൾ നമ്മൾ ചെയ്താൽ നമ്മൾ പരമപദത്തിലെത്തും. അത് ചെയ്യാത്തവര് വീണ്ടും വീണ്ടും ഇപ്പൊ എത്ര പൈസ ഉണ്ടെങ്കിലും, എത്ര സൗന്ദര്യം ഉണ്ടെങ്കിലും, എത്ര ബുദ്ധി ഉണ്ടെങ്കിലും നമ്മൾ ഇതെല്ലാം ഇവിടെ ഇട്ടിട്ട് പോകേണ്ടി വരും. പക്ഷെ നമ്മളുടെ കയ്യിൽ ആകെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റിയത് എന്താ? നമ്മൾ ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങൾ. ഏറ്റവും വലിയ കർമ്മമാണ് നമ്മൾ പറയും. ഏറ്റവും വലിയത് അറിവ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏറ്റവും വലിയ പുണ്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നദാനം, മഹാദാനം എന്നൊക്കെ പറയും. പക്ഷെ അന്നദാനത്തിലും കൂടുതൽ പറയുന്നത് ജ്ഞാനദാനാണ്. ജ്ഞാനം കൊടുക്കുമ്പോൾ ആ ആൾക്ക് അറിയാം എന്താണ് അയാൾ ചെയ്യേണ്ടതെന്ന്. ഇപ്പൊ അന്നദാനം നല്ല കാര്യമാണ്. ഒരു നേരം നമുക്ക് ആ വയറ് വിശന്നും വയറ് നിറയണ വരെ നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കൂടി വന്നാൽ കുറച്ച് ഫ്രിഡ്ജിലും കൊണ്ട് വെക്കാൻ പറ്റും. 2 or 3 ദിവസത്തേക്ക് എടുത്തു എന്നല്ലാണ്ട് അതിനപ്പുറം നമുക്ക് പറ്റില്ല. പക്ഷെ ജ്ഞാനം കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അറിയാൻ പറ്റും അവര് എന്താണ് ചെയ്യേണ്ടത്. അപ്പോ അതുകൊണ്ട് കുന്തിപുത്ര,
ആത്മസാക്ഷാത്കാരത്തിന് ഉതകുന്ന കർമ്മങ്ങൾ ചെയ്ത് പരമപദത്തില് എത്തിച്ചേരണം. 3 ദ്വാരങ്ങളാണ്: കാമം, ക്രോധം, ലോഭം. അത് നരകത്തിലേക്കുള്ള വഴികളാണ്. യശാസ്ത്രവിധി മുത്സൃജ്യ വർത്തതേ കാമകാരദഃ ന സിദ്ധിമവാപ്നോതി ന സുഖം ന പരാംഗതിം. ശാസ്ത്രവിഹിതങ്ങളായ വചനങ്ങളെ കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണതയോ പരമലക്ഷ്യപ്രാപ്തിയോ സുഖം പോലുമോ നേടാനാവില്ല. അപ്പം ശാസ്ത്രത്തിനനുസരിച്ചിട്ടുള്ള ജീവിച്ചില്ലെങ്കിൽ, അതായത് വികർമ്മങ്ങൾ ചെയ്താൽ, വികർമ്മം എന്നാ പറയാ, ശാസ്ത്രത്തിനെ അനുസരിക്കാണ്ടുള്ള ജീവിതം, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരൊരിക്കലും ഈ സുഖം പോലും അവർക്ക് കിട്ടില്ല എന്നാ പറയണത്. അത് അടുത്ത ജന്മം. നമ്മൾ കുറെ ആൾക്കാർ ഇങ്ങനെ കഷ്ടപ്പെടണ കാണുമ്പോൾ നമുക്ക് തോന്നില്ലേ, എന്താല്ലേ ഈശ്വര അവരൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടണേ? അവര് ചെയ്തു വെച്ച കർമ്മങ്ങളുടെയാണ്. ഇത്രയും തരത്തിൽ ചെയ്തിട്ടുണ്ടാവണം. ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അനുസരിച്ചിട്ടാണ് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ അങ്ങനെ തന്നെ അതിനെ മനസ്സിലാക്കേണ്ടവര്, വേറെ വഴിയില്ല. അപ്പൊ നമ്മുടെ ജീവിതത്തിനെ നമുക്ക് പവിത്രീകരിക്കണമെങ്കിൽ, നമ്മുടെ ജീവിതത്തിനെ നമ്മൾക്ക് ശുദ്ധീകരിക്കണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ ശുദ്ധീകരിച്ച് പവിത്രീകരിച്ചുള്ള ഒരാൾക്ക് ശരിയായിട്ടുള്ള സുഖവും കിട്ടും. അയാൾക്ക് സുഖം അപ്രാപ്യമല്ല, അയാൾക്ക് സുഖം കിട്ടും. കാരണം മനസ്സ് നിറഞ്ഞ് ഭഗവാനുള്ളപ്പോ പിന്നെ നമുക്ക് വേറെ എന്താ വേണ്ടേ അല്ലെ? 24-ാമത്തിൽ എന്താ പറഞ്ഞത്? തസ്മാത് ശാസ്ത്രം പ്രമാണന്തെ കാര്യ വ്യവസ്ഥിതോ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തും ഇഹാർഹസി. എന്താ പറയണത്? എന്തു ചെയ്യണം, എന്തു ചെയ്യാൻ പാടില്ല. നമ്മൾ നേരത്തെ മനസ്സിലാക്കി. പ്രവൃത്തിച്ച നിവർത്തിച്ച, ഇതിൽ തന്നെ പറയണ്ടല്ലേ 7-ാമത്തെ ശ്ലോകത്തില്. അതേപോലെ എന്ത് ചെയ്യണം, എന്ത് ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരാൾ മനസ്സിലാക്കണം. ഈ നിയമ നിബന്ധനകൾ പഠിച്ച ശേഷം മാത്രം പ്രവർത്തിക്കുക. തന്മൂലം ക്രമേണ ഉന്നതി പ്രാപിക്കും. ജ്ഞാത്വ അറിഞ്ഞിട്ട് ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തും ഇഹാർഹസി. എന്താണ് അറിയേണ്ടത് എന്നറിഞ്ഞിട്ട് അതിനനുസരിച്ചിട്ടുള്ള കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് ഉന്നതി പ്രാപിക്കും. അതിനെ നീ അർഹതയുള്ളവനാവും. എങ്ങനെയാണ്? ശാസ്ത്രവിധി പ്രകാരം നമ്മള് കർമ്മങ്ങൾ ചെയ്താൽ. എന്താണ് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ശാസ്ത്രവിധി പ്രകാരം? ഞങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. എങ്ങനെയാണെങ്കിലാണ് ഞങ്ങളായിട്ടുള്ള നമുക്ക് അത്രയ്ക്ക് നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാനുള്ള കർമ്മിയൊക്കെ കിട്ടിയാൽ ഇതായിരുന്നു. അതുപോലെ തന്നെ എല്ലാത്തിനും അതിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി ഉള്ള ആൾക്കാർ ഇപ്പൊ ഇല്ല കലിയുഗത്തില്. അപ്പൊ നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുള്ള യജ്ഞമാണ് നാമസങ്കീർത്തന യജ്ഞം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് അങ്ങനെയുള്ള മന്ത്രം ജപിക്കാം, പ്രസാദം ഭക്ഷിക്കാം. ഇതെല്ലാം ഭഗവാന്റെ കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഉപദേശിച്ചു കൊടുക്കാം. എങ്ങനെയെല്ലാം, ഇതൊക്കെ വളരെ ലളിതമായ കാര്യങ്ങളാണ് മഹാപ്രഭു നമുക്ക് പറഞ്ഞിട്ടുള്ളത്. പണ്ടൊക്കെ നമ്മൾ വേദങ്ങൾ പഠിക്കാനാ പറയാ. ഇതേ സമയത്ത് വേദങ്ങൾ പഠിച്ച് വേദങ്ങളായിട്ടുള്ള ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് എത്താനായിട്ട്. പക്ഷെ ഇന്ന് വേദങ്ങൾ പഠിപ്പിക്കാൻ അതിനുള്ള ആൾക്കാരില്ല. എല്ലാവരും പൈസയുടെ പുറകിലാണ്. അപ്പോ അങ്ങനെയുള്ള ആ ആളുകൾ ഇല്ലാത്തത് കൊണ്ട് ചൈതന്യ മഹാപ്രഭു വന്നിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് പറഞ്ഞു തന്നിട്ടുള്ളതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളിലുള്ള 4 ദോഷങ്ങളുണ്ട്. അതായത് നമുക്ക് വഞ്ചിക്കാനുള്ള ഒരു പ്രവണത, തെറ്റുകുറ്റങ്ങൾ വരുത്തണു, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും അറിയാവുന്നതല്ല. പിന്നെ വ്യാമോഹങ്ങള്, പിന്നെ ഇന്ദ്രിയങ്ങളുടെ ഉള്ള ആസക്തി, ഇതെല്ലാം നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പൊ ഈ മറ്റുള്ളവരെ ഉപദ്രവിക്കുക, വഞ്ചിക്കാനുള്ള ഒരു ചിന്ത വരിക, അതുപോലെ തന്നെ എന്താ പറയാ, അവരെയൊക്കെ നമ്മുടെ അധീനതയിൽ കൊണ്ടുവരണം, അല്ലെങ്കിൽ തെറ്റുകൾ, അതിനുവേണ്ടി തെറ്റുകൾ ചെയ്യുക. നമ്മുടെ ഇഷ്ടത്തിന് അവരെ കൊണ്ടുവരാൻ പറ്റിയില്ലെങ്കിൽ അത് ഇഷ്ടത്തിന് കൊണ്ടുവരുന്ന വിധത്തിലുള്ള കാൽക്കുലേഷൻസ്. ഞാൻ അറിയുന്ന കുറച്ച് പേരുണ്ട്, പേടിയാവും നമുക്ക്. കാരണം അവര് വളരെ ഡീസന്റ് ആയിട്ടൊക്കെയാണ് നടക്കുന്നത്. പക്ഷെ അവരുടെ കാൽക്കുലേഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മളൊന്നും അറിയണതിനപ്പുറമാണ്. അവര് ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ ചെയ്താൽ അങ്ങനെയാവും, ഇങ്ങനെ ചെയ്താൽ അങ്ങനെയാവും എന്നുള്ള കാൽക്കുലേഷൻ ചെയ്ത് പിന്നെ അവർക്ക് ആ കാൽക്കുലേഷൻ ഇല്ലാണ്ട് തന്നെ കാര്യങ്ങൾ മൂവ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾക്ക് എന്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? നമ്മുടെ അജ്ഞത കൊണ്ട്. അപ്പൊ ഈ അജ്ഞതകളെല്ലാം മാറ്റിയിട്ട് വ്യാമോഹം, ഇന്ദ്രിയ ദർപ്പണം, അല്ലെ, ഇതെല്ലാം നമ്മൾ മാറ്റണമെങ്കിൽ നമുക്ക് ഭഗവാന്റെ ശരിയായിട്ടുള്ള വ്യക്തി രൂപത്തിലുള്ള ആ ഭഗവാനെ നമുക്ക് വിളിക്കാൻ സാധിച്ചാൽ, ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ച്
സത്സംഗത്തിൽ കൂടെ നമുക്ക് ഇതെല്ലാ അസുര ഗുണങ്ങളും നമുക്ക് മാറ്റാനായിട്ട് പറ്റും. അപ്പൊ ഭഗവാന്റെ ഭൗതികമായ ശക്തിയാണ് മായ അല്ലെ. ആ മായയെ നമുക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ, ആ ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മാറണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ കാരുണ്യം വേണം. അപ്പോ ഭഗവാന്റെ കാരുണ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ശുദ്ധ ഭക്തർക്ക് എന്താ ഉണ്ടാവുക? എല്ലാ തരത്തിലുള്ള ഈ ഗുണങ്ങളിൽ നിന്ന്, സത്വം രജസ് തമസ്, ഈ 3 ഗുണങ്ങളിൽ നിന്ന് മാറിയിട്ട് ഭഗവാന്റെ ശുദ്ധ സത്വത്തിലേക്ക് ഉയരാനായിട്ട് നമുക്ക് എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദ് കി ജയ്, ശ്രീല ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ ഹരി ഹരി ബോൽ. അങ്ങനെ ദേവാസുര ഭാവങ്ങൾ എന്ന് പറഞ്ഞ ശ്രീമദ് ഭഗവത്ഗീതയുടെ 16ാമത്തെ അധ്യായം വേദാന്ത വിശദീകരണം ഇവിടെ സമാപിക്കുന്നു. ഹരേ കൃഷ്ണ. ഒരു കാര്യം പറയാനുണ്ട്, ഒരു മിനിറ്റ്. അതായത്